ഹായ്, ഉള്ളി ലേഹ്യമാണ് ഇന്നിവിടെ കാണിക്കുന്നത്. കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ കഴിക്കാവുന്ന ഒരു ലേഹ്യമാണിത്. വിളർച്ച മാറുന്നതിനും ശരീരപുഷ്ടിക്കും രക്തശുദ്ധീകരണത്തിനും ഇത് കഴിക്കുന്നത് നല്ലതാണ്. പ്രസവരക്ഷാ ലേഹ്യമായിട്ട് പണ്ട് തൊട്ടിട്ടേ നമ്മുടെ ഇവിടങ്ങളിൽ ഉണ്ടാക്കി കഴിക്കാറുള്ള ഇതാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, 1.5 കിലോ ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ 1.5 തേങ്ങയുടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. 1/2 പാല്, 2/2 പാല്, 3/3 പാല്, അങ്ങനെ 3 തരത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. 1/2 കിലോ ശർക്കര, 1/2 കിലോ ഈത്തപ്പഴം. ഈത്തപ്പഴം കുരു കളഞ്ഞ് കഴുകി വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമ്മളിതിലേക്ക് നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നല്ലെണ്ണയ്ക്ക് പകരം നെയ്യ് ഉപയോഗിക്കുന്നവർക്ക് നെയ്യ് ഉപയോഗിക്കും. ആദ്യം തന്നെ നമുക്ക് ചെറിയുള്ളി നന്നാക്കി കഴുകി എടുത്തിട്ടുള്ളത് കുക്കറിലാണ് ആദ്യം തന്നെ വേവിച്ചെടുക്കാൻ പോകണേ. അതിലേക്ക് നമ്മൾ 3/4 പാല് കുറച്ച് ഒഴിച്ചിട്ട്, ഇപ്പോൾ നമുക്ക് വേവിക്കാനുള്ളൊരു അളവറിയാം, ഇപ്പോൾ 2 ഗ്ലാസ് ഒഴിച്ചിട്ട് 3/4 പാല് ഒഴിച്ചിട്ട് നമ്മളത് വേവിച്ചെടുക്കുകയാണ്. 2 വിസിലടിക്കണം വേവിൻ്റെ പാകം. അടുത്തത് നമ്മുടെ ശർക്കര ഉരുക്കിയെടുക്കലാണ്. നമുക്ക് 3/4 പാല് ബാക്കിയുണ്ടെങ്കിൽ ആ 3/4 പാലിൽ തന്നെ ഇട്ടിട്ട് ശർക്കര ഉരുക്കിയെടുക്കുക, അല്ലെങ്കിൽ നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചിട്ട് അത് ഉരുക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ശർക്കര ഉരുക്കിയെടുത്തതാണിത്. ഈ ഒരു കൺസിസ്റ്റൻസി, നമ്മുടെ ശർക്കര നീര് നല്ല കട്ടിയിലൊന്നും ഉരുക്കിയെടുക്കേണ്ട, ഇതാ ഈ ഒരു അളവിൽ നമ്മൾ ശർക്കര ഉരുക്കിയെടുക്കുക. ഇതൊന്ന് നമുക്കിതൊന്ന് അരിച്ച് കൂടിയും വെക്കാം. അപ്പോൾ വെള്ളപ്പൊടിയോ കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും. ഉള്ളി വെന്തതിന് ശേഷം ഞാനതൊരു ഉരുളിയിലാക്കി വെച്ചിട്ടുണ്ട്. 2 വിസിലടിച്ചിട്ട് വേവിച്ചെടുത്ത ഉള്ളിയാണ് നേരത്തെ പറഞ്ഞ പോലെ. ലേഹ്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഒരു സൗകര്യം ഉരുളി അങ്ങനത്തെ കുറച്ച് വലിയ പാത്രത്തിൽ ഉണ്ടാക്കുന്നതാണ്. വലിയ പാത്രത്തിൽ എടുത്താൽ തന്നെയാണ് നന്നായി അതൊന്ന് വറ്റി വരുമ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാനും അതൊന്ന് മുരിയിച്ചെടുക്കാനും ഒന്ന് വഴച്ചെടുക്കാനൊക്കെ നമുക്ക് പറ്റുക. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ 1.5 കിലോ ഉള്ളിയൊക്കെ അല്ലേ എടുക്കുന്നത്. അപ്പോൾ അത് നന്നായി ഒന്ന് വഴറ്റണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ഥലമുള്ള ഒരു വലിയ പാത്രത്തിൽ, പിന്നെ അടിക്കട്ടിയുള്ള പാത്രം എടുക്കാനും, അതിന് ഏറ്റവും നല്ലത് ഉരുളി തന്നെയാണ്. അപ്പോൾ ഉള്ളവർ അതിൽ ചെയ്യുക. നമ്മളിതായി വെള്ളം, ഇതിലുള്ള വെള്ളം നമ്മളിത് ആദ്യം തന്നെ ഇത് വറ്റിച്ചെടുക്കാനാണ് പോണത്. ഉള്ളി വറ്റി, ഉള്ളിയിൽ വെള്ളം വറ്റി തുടങ്ങുമ്പോൾ നമ്മളിതിലേക്ക് ശർക്കര പാനിയാക്കി വെച്ചിട്ടുള്ളത് ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അരിച്ചിട്ടുള്ള ശർക്കര പാനി നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിൽ കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവും. അതിനുശേഷം നമ്മളിതിലേക്ക് കുരു കളഞ്ഞു വെച്ചിട്ടുള്ള ഈത്തപ്പഴം നമ്മളിട്ട് കൊടുക്കുകയാണ്. പലരും നമ്മുടെ കുക്കറിൽ ഉള്ളി വേവിക്കുമ്പോൾ ഈത്തപ്പഴം വേവിച്ചെടുക്കാറുണ്ട്. അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തോ ഗുണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഫുള്ളായിട്ട് ഈത്തപ്പഴം ഇതിൽ അലിഞ്ഞു ചേരണില്ല, ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടാവും. അപ്പോൾ അതൊന്ന് കടിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നേരത്ത് നമ്മൾ ഈത്തപ്പഴം ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നത്. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ കുറേ നേരം ഇത് ഇട്ടിട്ട് ഇളക്കണത് കാണിക്കണ്ടല്ലോ എന്ന് ചോദിച്ചിട്ട് ഞാൻ വീഡിയോൻ്റെ സ്പീഡ് നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് കൂട്ടണുണ്ട്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇളക്കണത് ഇപ്പോൾ ലേഹ്യം ഉണ്ടാകുമ്പോൾ കുറച്ചധികം നേരം വേണമല്ലോ. അപ്പോൾ അതൊന്ന് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോയുടെ ഒരു ഇത് കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് സ്പീഡിൽ കാണിക്കണേ. നന്നായി ഇളക്കി അതിലെ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണത്. നമ്മുടെ ഉള്ളി ലേഹ്യത്തിൽ പലരും വെളുത്തുള്ളിയും കൂടിയും ആഡ് ചെയ്യാറുണ്ട്. വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ആവും. ആ ടേസ്റ്റ്, അതിൻ്റെ ഒരു ചുവ പലർക്കും ഇഷ്ടപ്പെടില്ല. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അവർ ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇനി കഴിക്കുള്ളൂ, ലേഹ്യം എന്ന് പറഞ്ഞിട്ട് എന്തായാലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വെളുത്തുള്ളി ഉപയോഗിക്കുന്നില്ല. ഇത് നന്നായി വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിത് വറ്റി തുടങ്ങിയേക്ക് നമ്മുടെ 2/2 പാല് ഒഴിച്ചു കൊടുക്കാനാണ് പോണത്. അപ്പോൾ നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള 2/2 പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ലേഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മെനക്കെട്ടിട്ട് ഉണ്ടാക്കിയാൽ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ ക്വാണ്ടിറ്റി കുറച്ചാലും നമുക്കത് വേഗം ഉണ്ടാക്കാം. ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മളതൊന്ന് മെനക്കെടണം, കുറച്ച് നേരം നിന്നിട്ട് ഇളക്ക് തന്നെ വേണം. പക്ഷേ ഇത് എല്ലാ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്ന് പറയുന്നത്. അവർക്ക് പേസാവുന്ന സമയത്തൊക്കെ ഇത് കഴിക്കണം നല്ലതാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ. അപ്പോൾ അവരൊരു ക്ഷീണം അതൊക്കെ ഒന്ന് വളർച്ചയ്ക്കൊന്ന് പോകും. അത് കാരണമാണ് സ്ത്രീകൾക്കാണ് നല്ലതെന്ന് പറയുന്നത്. അതുപോലെ ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ് നമ്മുടെ ഉള്ളി. ആ ഉള്ളി വെച്ചിട്ട് ലേഹ്യം ഉണ്ടാക്കുക എന്ന് പറയുന്നത് കഴിക്കുന്നത് തന്നെ നല്ലതാണ്. അയൺ കൂടുതലായിട്ടുള്ളതാണ് നമ്മുടെ ഉള്ളിയിൽ.
അപ്പോൾ ഇത് കഴിക്കുന്നത് എല്ലാവർക്കും, ഇപ്പോൾ ചെറിയവരെ കുട്ടികൾക്കായാലും വലിയവർക്കായാലും, ഇതിലെല്ലാം നമുക്ക് ഇതിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇതാണല്ലോ. അപ്പോൾ അത് കഴിക്കണോണ്ട് വേറെ ദോഷങ്ങളൊന്നുമില്ല, നല്ലതല്ലാണ്ട്. ഇനി നമ്മളിതിലേക്ക് വറ്റി വരുമ്പോൾ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇവിടെ പാലിൻ്റെ അളവ് പറയാത്ത എന്താ വെച്ചാൽ, ഒന്നര തേങ്ങയുടെ പാലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഒന്നാം പാലിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടല്ലേ എടുക്കുള്ളൂ, അതേപോലെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടാണ് രണ്ടാം പാലിന് എടുക്കുന്നത്. മൂന്നാം പാലിൽ നമ്മൾ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടാണ് ശർക്കരയൊക്കെ ഒരുക്കി എടുക്കുന്നത്. ഇനി നമ്മൾ ഈ പാൽ ഒഴിച്ചിട്ട് നന്നായി അത് വറ്റിച്ചെടുക്കണം. നന്നായി ഇളക്കി അടി പിടിക്കാണ്ട് നന്നായി അത് വറ്റിച്ചെടുക്കാം. നമുക്ക് ഈ ഒരു സമയത്ത് വേണേൽ നമുക്ക് ഈ ചെറിയ ഉള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമാവണില്ല, അല്ലെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ജീരകം, ഒരു പിടി ജീരകം നമുക്ക് ഒന്നുകിൽ പൊടിച്ച് ചേർക്കാം അല്ലെങ്കിൽ അരച്ച് ചേർക്കാം. അത് ഓപ്ഷണലാണ്, ഞാൻ അത് കാരണം ഇവിടെ കാണിക്കണില്ല. അപ്പോൾ ആ ഒരു ജീരകത്തിൻ്റെ ഒരു മണവും ടേസ്റ്റും കൂടി വരും. അപ്പോൾ നമുക്ക് ആ ലേഹ്യത്തിൻ്റെ ഒരു രസമില്ലായ്മ ഉണ്ടാവില്ല. അത് വെറും ഓപ്ഷണലാണ്, അത് കാരണം ഞങ്ങളിവിടെ കാണിക്കണില്ല. നന്നായി വെള്ളമൊക്കെ വറ്റി വന്നു തുടങ്ങിയിട്ട് വെള്ളം വറ്റി വരുമ്പോൾ നമ്മൾ ആ ഒരു പൊട്ടിത്തെറിക്കണതൊന്ന് കുറയും. ആ പൊട്ടിത്തെറിക്കണത് മൊത്തത്തിൽ നിന്ന് നിൽക്കുമ്പോഴാണ് ഇതിലെ വെള്ളം മുഴുവൻ ഫുൾ ജലാംശം പോയിന്ന് നമുക്ക് ഇതിൽ മനസ്സിലാക്കാം. ഞാൻ വിട്ടൊക്കെ വന്നു തുടങ്ങി, കട്ട് ചെയ്ത് തുടങ്ങി. നമ്മൾ ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണത്. നല്ലെണ്ണ നമ്മളിവിടെ 3-4 ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുക്കണത്. ഇത് നല്ലെണ്ണം ഒഴിച്ചു കൊടുക്കുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലേഹ്യമൊന്നും നാശമാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിലെ ആ ഒരു എണ്ണയിൽ കിടന്നിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ അതൊന്നും പെട്ടെന്ന് നാശമാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ലേഹ്യം നമുക്ക് ഒരു മാസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. നല്ലെണ്ണയ്ക്ക് പകരം നമുക്ക് നെയ്യ് ഉപയോഗിക്കാം. നെയ്യ് ഇഷ്ടമുള്ളവരാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലെണ്ണയ്ക്ക് പകരം നമുക്ക് നെയ്യ് ഉപയോഗിക്കാം. നന്നായി മിക്സ് ചെയ്തിട്ട് നന്നായി അത് വഴറ്റിയെടുക്കുകയാണ് ചെയ്യണത്. ഈ ഒരു സമയത്ത് നമ്മളത് നന്നായി ഇളക്കി കൊടുക്കണം. ഉരുളിയുടെ സൈഡും അങ്ങനെ എല്ലാ ഭാഗവും നമ്മൾ മുറിക്കുക, കുറച്ച് മുറിക്കൊന്ന് ഇളക്കിയിട്ട് അതിന് ഒരു ഒട്ടി പിടിച്ചിട്ടുള്ളതൊക്കെ നമ്മളെടുക്കണം. അങ്ങനെ അത്രയ്ക്കും നമ്മളത് വഴറ്റിയെടുക്കണം. നമ്മുടെ ലാസ്റ്റ് അവർ അത് കാരണം തന്നെ കുറച്ച് നന്നായി ശ്രദ്ധിച്ച് നന്നായി അത് നടി ഇളക്കി എടുക്കണം. എണ്ണ ഒഴിച്ചിട്ട് നന്നായി അത് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ സൈഡിൽ നിന്നൊക്കെ ആക്കി വരുമ്പോൾ അത് നല്ല അങ്ങനെ വിട്ട് വരുന്ന ഒരു പാകമാണ് നമ്മുടെ ലേഹ്യത്തിൻ്റെ പാകം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ ലേഹ്യം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് എടുത്ത് വെക്കാം. സ്റ്റീൽ പാത്രത്തിൽ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ബോട്ടിലോ പാത്രത്തിലോ മറ്റോ ആണ്, പ്ലാസ്റ്റിക്കിലോ അങ്ങനെ അധികം നല്ലതല്ല വെക്കണത്. ഒട്ടും ജലാംശമില്ലാത്ത നന്നായി തുടച്ചിട്ടുള്ള പാത്രമായിരിക്കണം. അതുപോലെ ഇത് നമ്മൾ 1 ടേബിൾ സ്പൂണ് രാവിലെയും വൈകുന്നേരം വെച്ചിട്ടാണ് കഴിക്കേണ്ടത്. അതേപോലെ നമ്മൾ പാത്രത്തിൽ നിന്ന് എടുക്കുമ്പോൾ സ്പൂണ് നന്നായി തുടച്ച് അതുമേ ഒട്ടും കഴുകിയെടുത്തതിൻ്റെ ജലാംശം ഒന്നും ഇല്ലാണ്ട് അതൊന്ന് തുടച്ചിട്ട് വേണം എടുക്കണം, അല്ലെങ്കിൽ പെട്ടത് പൂപ്പായി വന്ന് നാശമാകാനുള്ള ചാൻസ് ഉണ്ട്. ഇത്രയും കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ പറ്റുന്നവരൊക്കെ ഇതുണ്ടാക്കാൻ ശ്രമിക്കുക. പ്രസവരക്ഷയായിട്ട് നമ്മളിത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അതിനും ഉള്ള ഒരു ലേഹ്യമാണ്. അല്ലാത്തവർക്കും ഇത് നമുക്ക് കഴിക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. ബൈ.